ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു കിഡ്ഡി ലെൻ ബോട്ടിൽ ആർട്ടായിട്ടാണ്. നമുക്ക് എങ്ങനെ ചെയ്യുന്നത് നോക്കാം. ഇതിന് വേണ്ടി നമുക്ക് വേണ്ടത് ഒരു ബോട്ടിൽ. ബോട്ടിൽ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കളറ്, ഏത് കളറാണെങ്കിലും ഓക്കെ. ദെൻ നെക്സ്റ്റ് വേണ്ടത് നമ്മുടെ സ്വന്തം ഐറ്റം. ഇത് ഒരു ക്ലോത്ത് നിന്ന് ഞാൻ കട്ട് ചെയ്തെടുത്താണ്. ദെൻ സ്പോഞ്ച്. ഇനി നമുക്ക് സ്പോഞ്ച് യൂസ് ചെയ്തിട്ട് നമ്മൾ ഏത് കളറാണ് നമ്മൾ ചൂസ് ചെയ്തത് ആ കളർ നമുക്ക് ബോട്ടിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് എല്ലാ ഭാഗത്തും പെയിൻ്റ് ആവുന്ന വിധത്തിൽ നമ്മൾ ചെയ്ത് കൊടുക്കണം. അപ്പം നമ്മുടെ ഫുൾ പെയിൻ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇതിന് മൂന്ന് കോട്ട് അടിച്ചിട്ടുണ്ട്, എല്ലായിടത്തും നന്നായിട്ട് ആവാൻ വേണ്ടിയിട്ട് മൂന്ന് കോട്ട് പെയിൻ്റ് അടിച്ചിട്ടുണ്ട്. ആദ്യമൊന്ന് ചെയ്ത് അതൊന്ന് ഡ്രൈ ആകാൻ വെച്ച് വീണ്ടും ചെയ്ത് ഡ്രൈ ആകാൻ വെച്ച് അങ്ങനെ മൂന്ന് പ്രാവശ്യം ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഫ്ലവേഴ്സ്, നമ്മൾ കട്ട് ചെയ്തെടുത്ത ഫ്ലവേഴ്സ് നമുക്ക് ഇതിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അതിനുവേണ്ടി നമ്മൾ ഇതിൻ്റെ സൈഡിലൊക്കെ ആയിട്ട് നന്നായിട്ട് ഗം യൂസ് ചെയ്യാം. ഗം അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഗം അപ്ലൈ ചെയ്ത് കൊടുക്കുക. എല്ലാ എഡ്ജിലും കറക്റ്റ് ഗമ്മാവണം. നമ്മളവിടെ പേസ്റ്റ് ചെയ്താണ് ഒരിക്കലും തോന്നാൻ പാടില്ല. നമ്മൾ നന്നായിട്ട് ഗം അപ്ലൈ ചെയ്ത് കൊടുക്കുക. വീട്ടിൽ നിങ്ങളുടെയൊക്കെ വീട്ടിൽ പഴയ നൈറ്റിയോ ഡ്രസ്സൊക്കെ ഉണ്ടാവില്ലേ, അതിനൊക്കെ ഉണ്ടാവും ഇതുപോലത്തെ ഫ്ലവേഴ്സ്. നിങ്ങൾക്കത് യൂസ് ചെയ്യാം. എന്നിട്ട് നമ്മൾ ബോട്ടിലിൽ, ഞാനിവിടെ സെൻറ്റർ ഭാഗത്തായിട്ടാണ് വെച്ചിട്ടുള്ളത്. നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറ്റിയൊക്കെ വെക്കാം. അത് നന്നായിട്ട് പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. എഡ്ജിലൊക്കെ നന്നായിട്ട് തേച്ച് കൊടുക്കുക. പേസ്റ്റ് ചെയ്തതിന് ശേഷം നമ്മൾ വീണ്ടും ഒന്നുകൂടെ ഗം അതിൻ്റെ എഡ്ജിൽ അപ്ലൈ ചെയ്യുന്നുണ്ട്. എവിടെയെങ്കിലും ഏതെങ്കിലും ഭാഗത്ത് ഗം ആവാണ്ടോ ഒട്ടാണ്ടോ ഒക്കെ നിൽക്കുന്നുണ്ടെങ്കിൽ അത് ശരിക്ക് കറക്റ്റായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് വീണ്ടും ഒന്നുകൂടെ ചെയ്ത് കൊടുക്കുക. എല്ലാ ഭാഗത്തും കറക്റ്റായിട്ട് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ അപ്പുറത്തെ സൈഡിലും നമ്മൾ പൊട്ടിച്ചു കൊടുക്കുന്നത്. ഞാൻ ബാക്കിയുള്ള എല്ലാ ഫ്ലവേഴ്സും നമുക്ക് നമ്മുടെ ഇഷ്ടം പോലെ നമ്മൾ ചെയ്ത് കൊടുക്കുക ഓരോ ഭാഗത്ത്. ഇനി അതിന് മുകളിൽ നമുക്കൊന്ന് ത്രെഡ് ചുറ്റിയെടുക്കാം. അപ്പം ഞാനിപ്പോൾ ഇവിടെ ത്രെഡ് ചുറ്റിയെടുത്ത് കഴിഞ്ഞ് മുകളിൽ ഗ്രീൻ കളറും താഴെ വൺ ലൈന് ഗോൾഡൻ കളറും ത്രെഡാണ് ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്ക് ഈ ബോട്ടിലിൻ്റെ സൈഡിലൂടെ സെൻറ്റർ ഭാഗത്തൂടെ നമുക്കൊന്ന് ത്രെഡ് ചുറ്റിയെടുക്കാം. ഒറ്റ ലൈനാണ് ഞാൻ ത്രെഡിലൂടെ ചുറ്റുന്നത്. ബോട്ടിനൊരു ഷേപ്പ് ഉണ്ടല്ലോ ഇങ്ങനെ, അതിലൂടെയാണ് ഞാൻ ത്രെഡ് വെക്കുന്നത്. ഫസ്റ്റ് നമ്മളവിടെ ഗം വെച്ചിട്ട് ഒപ്പൊക്കെയാണ് ചെയ്യുന്നത്. ബോട്ടിലിൻ്റെ അതേ ഷേപ്പിന് വെച്ചെടുക്കണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നമ്മൾ നമ്മുടെ ബോട്ടിലിന് ചുറ്റും ത്രെഡും വെച്ച് കഴിഞ്ഞ് ഇനി നമുക്ക് ഇതെങ്ങനെ ഇരിക്കും നോക്കാമല്ലേ. നോക്കിയാൽ നമ്മുടെ ത്രെഡ് നന്നായിട്ട് അവിടെ അപ്ലൈ ആവണം കേട്ടോ, ശരിക്കും അവിടെ നിൽക്കണേ. നമ്മുടെ ബോട്ടിൽ ഈസി ആയിട്ട് നമ്മൾ ചെയ്തെടുത്ത്, പെയിൻറ്റിങ് അറിയാത്ത ഏതൊരാൾക്ക് ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു സൂത്രമാണിത് അല്ലേ. നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്ന ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.